നമസ്കാരം. പാർലമെന്റിലെ പഴയ സഹപ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ട മുൻ എം പിയും സ്പീക്കറുമായ എം വി രാജേഷ്. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഈ പാർലമെന്റ് സമ്മേളനത്തിനു ശേഷം അടുത്ത സമ്മേളനം മുതൽ പുതിയ മന്ദിരത്തിലാണ് പാർലമെന്റ് പ്രവർത്തിക്കുക. അതിനാൽ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം എന്ന നിലയിൽ മുൻപ് സഹപ്രവർത്തകരായിരുന്നവരെ എല്ലാം കാണുന്നതിനാണ് സെൻട്രൽ ഹാളിൽ ചെന്നതെന്ന് രാജേഷ് കുറിച്ചു. എം വി രാജേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ശ്രീ രാഹുൽ ഗാന്ധി, ശ്രീമതി കനിമൊഴി, ശ്രീ കെ സി വേണുഗോപാൽ, ശ്രീ എം കെ രാഘവൻ, ശ്രീ ഗൗരവ് ഗോഗൈ, ശ്രീ എം ആരിഫ്, മാത്രമല്ല എ റഹീം, ജോസ് കെ മാണി. പഴയതും പുതിയതുമായ പാർലമെന്റിലെ സഹപ്രവർത്തകരെ സെൻട്രൽ ഹാളിൽ വെച്ച് കണ്ടുമുട്ടി. ഔദ്യോഗിക ആവശ്യത്തിന് ഡൽഹിയിൽ പുലർച്ചെയാണ് എത്തിയത്. ഈ പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം അടുത്ത സമ്മേളനം മുതൽ പുതിയ മന്ദിരത്തിലാണ് പാർലമെന്റ് പ്രവർത്തിക്കുക. അതിനാൽ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം എന്ന നിലയിൽ മുമ്പ് സഹപ്രവർത്തകരെ ആയിരുന്നവരെ എല്ലാം കാണാനായാണ് സെൻട്രൽ ഹാളിൽ ചെന്നത്. വരണഘടന അസംബ്ലി സമ്മേളിച്ച സെൻട്രൽ ഹാളിൽ പഴയ സഹപ്രവർത്തകർക്കും കേരളത്തിൽ നിന്നുള്ള പുതിയ എം പിമാർക്കുമൊപ്പമുള്ള കുറേ സമയമാണ് ചെലവഴിച്ചത്. ലോക്സഭാ സ്പീക്കർ ശ്രീ ഓം ബിർളയെയും സന്ദർശിക്കുകയുണ്ടായി. അതേസമയം മതവും രാഷ്ട്രീയവും അന്ധവിശ്വാസികൾക്കുള്ളതല്ല, ബുദ്ധിമാന്മാർക്കുള്ളതാണെന്ന് നടൻ ഹരീഷ് പേരടി പ്രതികരിച്ചു വന്നിരിക്കുകയാണ്. പാർലമെന്റ് സെൻട്രൽ ഹാളിൽ പഴയ സഹപ്രവർത്തകർക്കൊപ്പമുള്ള സ്പീക്കർ എം വി രാജേഷിന്റെ ചിത്രം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അന്ധവിശ്വാസികൾ രക്തസാക്ഷികളാകും. അതിബുദ്ധിമാന്മാർ അന്ധവിശ്വാസികളുടെയും രക്തസാക്ഷികളുടെയും തടലിൽ ഇണചേർന്ന് ജീവിച്ചു കൊണ്ടിരിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. രാഷ്ട്രീയപരമായി ഇരുചേരികളിലുള്ളവർ സൗഹൃദം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വാഴ വെച്ചവനും പടക്കമെറിഞ്ഞവനും പരസ്പരം പാർട്ടി ഓഫീസുകൾ തകർത്തവനും പൊതുമുതൽ നശിപ്പിച്ചവനും സുന്ദരമായ ജീവിതം നഷ്ടപ്പെടും. ഈ ചിത്രം എല്ലാ അണികളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ഇനിയെങ്കിലും എല്ലാ പാർട്ടി അണികളും മത അണികളും പരസ്പരം കെട്ടിപ്പിടിക്കണമെന്നും ഹരീഷ് പേരടി പറഞ്ഞു. ഈ പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം അടുത്ത സമ്മേളനം മുതൽ പുതിയ മന്ദിരത്തിലാണ് പാർലമെന്റ് പ്രവർത്തിക്കുക. പഴയ പാർലമെന്റ് മന്ദിരത്തിലെ അവസാന സമ്മേളനം എന്ന നിലയിലാണ് മുമ്പ് സഹപ്രവർത്തകരായിരുന്നവരെ കാണാനായി സെൻട്രൽ ഹാളിലേക്ക് എത്തിയതെന്ന് മുൻ എം പി കൂടിയായ സ്പീക്കർ എം പി രാജേഷും പറഞ്ഞിരുന്നു. ഇനി ഹരീഷ് പേരടിയുടെ കുറിപ്പൊന്ന് നോക്കാം. മതവും രാഷ്ട്രീയവും അന്ധവിശ്വാസികൾക്കുള്ളതല്ല, ബുദ്ധിയുള്ളവർക്കാണ്. അന്ധവിശ്വാസികൾ രക്തസാക്ഷികളാകും. അതിബുദ്ധിയുള്ളവർ അന്ധവിശ്വാസികളുടെയും രക്തസാക്ഷികളുടെയും തണലിൽ ഇണചേർന്ന് ജീവിക്കും. വാഴവെച്ചവനും പടക്കം എറിഞ്ഞവനും പരസ്പരം പാർട്ടി ഓഫീസുകൾ തകർത്തവനും പൊതുമുതൽ നശിപ്പിച്ചവനും സുന്ദരമായ ജീവിതം നഷ്ടപ്പെടും. ഈ ചിത്രം എല്ലാ അണികളും മനസ്സിൽ സൂക്ഷിക്കുക. ഇനിയെങ്കിലും എല്ലാ പാർട്ടി അണികളും മത അണികളും പരസ്പരം കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, എന്നിട്ട് മനുഷ്യന്റെ രാഷ്ട്രീയം ഉറക്കെ പറയുക. Like and subscribe to Channel Kerala. Channel Kerala, a channel by NVC Broadcasting Limited.